യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. എൻ്റെ പേര് ലിസി എന്നാണ്. വെട്ടിക്കപ്പുരടുത്ത് നിന്നിരുന്നു. എനിക്ക് എൻ്റെ പേർക്കാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. എനിക്ക് ഒത്തിരി 5-10 വർഷമായിട്ട് ശ്വാസം മുട്ടേണ്ട അസുഖം ഉണ്ടായിരുന്നു. പിന്നെ കഫക്കെട്ടിൻ്റെതും ഇങ്ങനെ തുടർന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. 2-3 വർഷത്തിന് മുമ്പ് ഇതുപോലെ പെട്ടെന്ന് കഫക്കെട്ട് കൂടി തൊട്ട് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി. അവിടെ 10-15 ദിവസം കിടക്കുകയൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് ജനുവരിയിൽ എനിക്ക് പെട്ടെന്ന് ശ്വാസം മുട്ടലുണ്ടായി. ആദ്യം റാന്നി കൊണ്ടുപോയി, പത്തനംതിട്ട കൊണ്ടുപോയി, കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. വളരെ കൂടുതലായിരുന്നു. ഇപ്പം കുറവ് കിട്ടിയാലും പിന്നെ കഴിഞ്ഞ വർഷം ഈ സെപ്റ്റംബർ മാസം പകുതിയോടുകൂടി വീണ്ടും എനിക്ക് അസുഖം ഉണ്ടായി. പിന്നെ വേഗത്തെ ശരീരത്തിൽ മൊത്തം നീര് വന്നു. അന്ന് മുന്നേ എല്ലാം ഒരുമിച്ച് നീര് വെച്ചിട്ട് എനിക്ക് 3-4 ആഴ്ച പള്ളിയിലൊന്നും പോലത്തില്ല. ഒരു പാവ് പോലെ ഞാനിങ്ങനെ ഇരിക്കുകയുള്ളൂ. ശ്വാസം എടുക്കാൻ വയ്യാതെ ഒന്നും ചെയ്യാനൊക്കാതെ 2-3 ആഴ്ച ഞാൻ കഷ്ടപ്പെട്ടു. ആ നിമിഷം അതുവരെ ഞാനൊന്നും സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. ആ നിമിഷം ഞാൻ പറഞ്ഞു, ഞാൻ മരിയഭാവന് മാതാവിൻ്റെ മുൻപിൽ ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കോളാം. എൻ്റെ നീര് എൻ്റെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റും. ആ നിമിഷം കെട്ടി വച്ചിരുന്ന കയറ് അഴിച്ചു മാറ്റിയ പോലെ എൻ്റെ ശരീരത്തിൽ നിന്ന് മാറി കിട്ടി. ഇപ്പോൾ ഞാൻ ഹാർട്ടിൻ്റെയും തൈറോയിഡിൻ്റെ ഒക്കെ ഗുളിക കഴിക്കുന്നുണ്ട്. എങ്കിലും എനിക്ക് ഒത്തിരി വിടുതലുണ്ട്. എനിക്ക് ഓടി നടക്കാതെ ജോലി ചെയ്യാനുള്ള കഴിവും ശക്തിയും ദൈവം തന്നു. 1000 നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. രോഗാവസ്ഥയിൽ നിന്ന് കർത്താവ് ആരോഗ്യാവസ്ഥയിലേക്ക് മാറ്റി. ഒന്ന് മാത്രമേ ഇവൾക്ക് അറിയൂ. എൻ്റെ കർത്താവിനെ മുൻപിൽ ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം. എൻ്റെ ശരീരത്തിൻ്റെ നീർക്കെട്ടുകളും എൻ്റെ ശ്വാസം മുട്ടലും വിമ്മിഷ്ടവും എല്ലാം എടുത്തു മാറ്റിയാൽ. അത്രയും കർത്താവിൻ്റെ മുൻപിൽ വാക്ക് കൊടുത്തു. ഇതാ അത്ഭുതകരമായി കയറഴിച്ചു വിട്ടതുപോലെ ആ വിമ്മിഷ്ടവും അസ്വസ്ഥതകളും നീർക്കെട്ടുകളും ഒക്കെ മാറി. ഇപ്പോൾ ജോലി ചെയ്ത് ജീവിക്കാനുള്ളതായ ഒരു ഉണർവും ഉന്മേഷവും ഒരു അവബോധവും ഉണ്ടായി. ഈ മകൾക്ക് ദൈവം കൊടുത്ത ഈ അനുഗ്രഹത്തെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.